നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വിപ്രപത്നി അനുഗ്രഹ ലീല. ആയർ കുമാരിമാർ പോയൊരു നേരത്തു മായം കലർന്നവൻ ബാലരുമായി വാരുറ്റു നിന്നോരു കാവു തന്നൂടെ പോയി ദാരുക്കളോരെന്നെ വാഴ്ത്തി വാഴ്ത്തി കാലം പകൽക്കൊരു പാതിയായി മേവുമ്പോൾ കാളിന്തി തീരത്തു ചെന്ന നേരം വൈകൊണ്ടു നിന്നുള്ള ബാലകന്മാരെല്ലാം പൈക്കൊണ്ടു മഴുകിത്താളർന്നു ചൊന്നാർ. പൈക്കൊണ്ടു പാരം താളർന്നു ചാമഞ്ഞൂതേ പൈതങ്ങളായുള്ള ഞങ്ങൾക്കേവം അമ്പാടി തന്നോളം ചെന്നെത്തിക്കൊള്ളുവാൻ വൻപെല്ലാം പോകുന്നു പിന്നെ പിന്നെ. പൈതങ്ങളിങ്ങനെ ചൊന്നോരു നേരത്തു കൈതവം കൂടാതെ ചൊന്നാൻ കണ്ണൻ. അഞ്ചന്മാരല്ലാത്ത വിപ്രന്മാരുണ്ടിങ്ങോ യജ്ഞത്തെ ദീക്ഷിച്ചു നിൽക്കുന്നിപ്പോൾ. ദീനന്മാരായുള്ള നിങ്ങളെ കാണുമ്പോൾ മാനിച്ചു നൽകുവോർ ചോറു തന്നെ എന്നതു കേട്ടുള്ള ബാലകന്മാരെല്ലാം ചെന്നങ്ങോ നിന്നിട്ടു ചൊന്നാരപ്പോൾ. കാളിന്തി തീരത്തു കാലികൾ മേയ്ക്കുന്ന കാർവർണ്ണൻ ചൊല്ലാലെ വന്നു ഞങ്ങൾ. ഖിന്നന്മാരായി വന്നു മുന്നമേ പൈക്കൊണ്ടങ്ങന്നത്തെ നൽകേണം ധന്യന്മാരെ എന്നതു കേട്ടുള്ള വിപ്രന്മാരാരുമേ ഒന്നുമേ മിണ്ടാതെ നിന്ന നേരം ദീനന്മാരായുള്ള ബാലകന്മാരെല്ലാം ആനേനം താഴ്ത്തി നിന്നൊട്ടു നേരം കണ്ണൻ്റെ ചാരത്തു പാരാതെ വന്നിട്ടു കണ്ണുനീരൊലച്ചൊന്നാരപ്പോൾ. അഞ്ജനവർണ്ണൻ താനെന്നതു കേട്ടപ്പോൾ പുഞ്ചിരി പൂണ്ടുടൻ ചൊന്നാൻ പിന്നെ. പത്നിമാർ മേവീനാശാലയിലെല്ലാരും യജ്ഞേന ചെല്ലുവിൻ പൈതങ്ങളെ. കണ്ണൻ താനിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തിണ്ണം നടന്നൂടൻ ബാലകന്മാർ. പത്നിമാർ മേവീനാശാലയിൽ ചെന്നിട്ടു മുഗ്ധമായി ചൊല്ലിനാർ മുന്നേ പോലെ. കണ്ണനെന്നിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ എണ്ണമില്ലാതൊരു സന്തോഷത്താൽ ഭക്തിയെ പൂണ്ടുള്ള പത്നിമാരെല്ലാരും ഒത്തുങ്ങു കൂടിക്കാലർന്നൂടനെ. നൽച്ചോറു തന്നെയും നൽകറി തന്നെയും വച്ചു കൊണ്ടോരോരോ ഭാജനത്തിൽ പോന്നു തുടങ്ങിനാർ പാപങ്ങൾ വേററ്റു പുണ്യതമമാരായി പരമപ്പോൾ. കാളിന്തി തീരത്തു ചെന്നോരു നേരത്തു കാർവർണ്ണൻ തന്നെയും കാണായി വന്നു. കാർമൂകിൽ മലകൾ
കാമിച്ചു നിന്നോരു കോമള കാന്തി കലർന്നു നിന്നോൻ. കാഞ്ചനം കൊണ്ടുള്ള കാഞ്ചി കൊണ്ടിടേഴും പൂഞ്ചലമിതേ മുറുക്കി നന്നായി. അത്ഭുതമായുള്ള പുഷ്പങ്ങളെ കൊണ്ടു പ്രോദ്ഭാസ കാന്തിയെ കൈതൊടർന്നു. പിലികൾ കൊലിന മൗലിയുമാണ്ടുള്ളോൻ വിധമായുള്ളൊരു കുറതാനും. പണികളാലൊന്നു ബാലകൻ തന്നോടെ ചേണൊറ്റെഴുന്ന കഴുത്തിൽ വെച്ചു. മംഗലമാണ്ടോരു മറ്റേതിലിങ്ങനെ മങ്ങാത പങ്കജം പൂണ്ടു നിന്നോൻ. ഭദ്രനായുള്ളൊരു കണ്ണനെ ഇങ്ങനെ പത്നിമാരെല്ലാരും കണ്ട നേരം ചാരത്തു ചെന്നവൻ പാദങ്ങൾ തൻ മുമ്പിൽ ചാലെ പോയി വീണു കിടന്നു. പിന്നെ നൽചോറു തന്നെയും അച്യുതൻ തം മുൻപിൽ വെച്ചങ്ങോ കൂപ്പിനാർ വായ്പിനോടെ. അച്യുതൻ താനപ്പോൾ ഇച്ഛയിൽ വച്ചോരു നൽചോറു തന്നെയും വാങ്ങി. പിന്നെ കാരുണ്യമാണ്ടോരു കൺകൊണ്ടു കണ്ടിട്ടു പാരം കുളിപ്പിച്ചാൻ മെനിയെല്ലാം. ദീനത പോക്കിനാൻ നന്മൊഴി കൊണ്ടുടൻ മാനസൻ തന്നെയും അവണ്ണമേ. മുക്തിയെ കാമിച്ചു പത്നിമാരെന്നപ്പോൾ മുഗ്ധവിലോചനോടു ചൊന്നാർ. കാലൻ വന്നെങ്ങളെ കോപിച്ചു നിന്നങ്ങോ ചാല പീഡിച്ചു വലിക്കുന്നേരം. ആലംബമില്ല നിൻ പാദങ്ങളെന്നിയെ പാലിച്ചു കൊള്ളുവാൻ തമ്പുരാനെ. അന്നേ ഇങ്ങനെ അമ്മമാരുള്ളിലെ നിന്നും പിറന്നും മാരിച്ചും. പിന്നെ തിട്ടതി പൂണുന്ന തൊട്ടു നാളുണ്ടെങ്ങളൊട്ടേറെ പോകുന്ന തല്ലയോ ചൊൽ. വൃക്ഷങ്ങളാകിലും പക്ഷികളാകിലും പക്ഷികയാകിലും ഞങ്ങളെല്ലാം നിൻ പാദമുള്ളിലെ സന്തതം തോന്നുവാൻ നിൻ കനിവേകണം തമ്പുരാനെ. ഭക്തന്മാരായുള്ള പത്നിമാരിങ്ങനെ തത്വമറിഞ്ഞു പറഞ്ഞ നേരം മുക്തിദനായുള്ള മുഗ്ധവിലോചനൻ പത്നിമാരോടു പറഞ്ഞപ്പോൾ എന്നിലിൻ നിങ്ങൾക്കു ഭക്തിയുണ്ടെന്നതു മുന്നമേ തന്നെ അറിഞ്ഞുള്ളൂ ഞാൻ. മൽഭക്തി പൂണ്ടുള്ള മർത്യന്മാരാരുമേ ഗർഭത്തിനുഴുന്നോരല്ല എന്നും. ഭക്തിയെ പൂണ്ടിട്ടു ശുദ്ധമായുള്ളൊരു ചിത്തത്തിലെന്നെ നീനച്ചു കൊള്ളുവിൻ. നിർമ്മലമായുള്ളോരുണ്മയെ കാണുമ്പോൾ ബ്രഹ്മമാമെന്നോടു കൂടും നിങ്ങൾ. ഇങ്ങനെ ചോരുവരുള്ളത്തിലെങ്ങുമേ തിങ്ങിന ഖേദത്തെ പോക്കി. പിന്നെ വൈദാന കർമ്മത്തിൽ വൈകല്യം വരാതെ വൈകാതെ പോകെങ്കിലെന്നു ചൊന്നാൻ. പത്നിമാരെല്ലാരും ഇങ്ങനെ കേട്ടപ്പോൾ പത്മവിലോചനൻ പാദങ്ങളെ ദുഷ്കർമ്മം വേററ്റോരുൾക്കാമ്പിലു നീ നിന്നൊക്ക
പല പൂക്കാർ. ആരണന്താനേകൻ തന്നൂടെ പത്നിയെ വാരണം ചെയ്തു പീഡിച്ചടിച്ചാൻ. നേരൊത്ത കാന്തി കലർന്ന തിരുമേനി ചേരുന്ന മട്ടിൽ നീനച്ചവളും. ഭാവന വൈഭവം കൊണ്ടവളപ്പോഴേ വാസനാജാലം കളഞ്ഞു ചെമ്മേ. കൈടവസുതനന്ദനോടെ തൃപ്പാദം കേടകന്നവൾ ചെന്നു ചേർന്നു. പത്നിമാർ ചൊന്നതു കേട്ടോരു നേരത്തു വിപ്രന്മാരെല്ലാരും അപ്പോഴുതേ കണ്ണന്റെ യാചനം കൈക്കൊണ്ടതില്ലെന്നോ കിന്നന്മാരായി നിന്നാർ പിന്നെ പിന്നെ. കാൺമതിന്നാരുമേ കംസനെ പേടിച്ചു ചാൺപാദം പോലും നടന്നതില്ലേ. കാർമൂകിൽ വർണ്ണൻ താൻ ബാലകന്മാരുമായി മോദം കാലർന്നിരുന്നു ചെമ്മേ. സ്വാദുവായി നിന്നുള്ളോരോദനൻ തന്നെയും ആദരപൂർവമായുണ്ടു പിന്നെ. കേടറ്റു ചാടുന്ന ധനുക്കൾ പിന്നാലെ ചാടിക്കുഴഞ്ഞു തൻ വീടു പുക്കാൻ. ഇതി വിപ്രപത്ന്യനുഗ്രഹലീല. ഇന്ദ്രദർപ്പഹരണം. കാർമൂകിൽ നേരൊത്ത കാന്തി കലർന്നോരു കാരുണ്യപുരീതൻ കാനനത്തിൽ ബാലകന്മാരുമായി കാലിമേ ചങ്ങിനി ലീലകൾ പൂണ്ടു നടന്ന കാലം. വിണ്ണവർ നായകൻ തന്നൂടെ പൂജയ്ക്കു തിണ്ണം മോതിർന്നുള്ള ഗോപന്മാരെ കണ്ടോരു നേരത്തു കാർമൂകിൽ വർണ്ണേനും മണ്ടിയാടുത്തങ്ങു ചെന്നു നിന്നു. ചോദിച്ചു നിന്നാനത്താതനോടെല്ലാം താൻ ഏതുമാറിഞ്ഞില്ല എന്ന പോലെ. ആരുടെ പൂജയ്ക്കു സാധനമിങ്ങനെ ആരാഞ്ഞു കൊണ്ടെന്നോ നിങ്ങളിപ്പോൾ. എന്തിതു കൊണ്ടുള്ള കാര്യമെന്നു മങ്ങനോടു ചൊല്ലേണമുള്ള വണ്ണം. നന്ദനനിങ്ങിനെ ചൊന്നോരു നേരത്തു നിന്നോരു നന്ദനും ചൊന്നാനപ്പോൾ. ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥനു വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നൂടെ ചൊല്ലാലെ വാരിയെ പെയ്യുന്ന വാരിതങ്ങൾ. വേണുന്ന വാരിയെ പെയ്യിച്ചു പൂജിച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. താതന്താനിങ്ങിനെ ചൊന്നോരു നേരത്തു താനുമങ്ങല്ലാരും കേൾക്ക ചൊന്നാൻ. അച്ഛനെന്തിങ്ങിനെ ആരാനും ചൊന്നതു നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തിൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളതിൻ തോന്നിയതപ്പോൾ. നന്ദനം തന്നിലെ സുന്ദരിമാരുമായി മന്ദനായുള്ളോൻ പോലങ്ങെങ്ങാനും. ഇഷ്ടമായുള്ളൊരു വൃഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനോ താൻ. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആലംബമെന്നിയെ വന്നു കൂടും. ഉണ്മയെ ചൊൽകിലോ തന്നൂടെ തന്നൂടെ കർമ്മത്തെ പൂരിപ്പൂവെന്നേ വേണ്ടു.
തന്നെയും പൂജിപ്പൂ നമിപ്പോടെന്നേ വേണ്ടു. എൻ മതം ചൊല്ലിനേനെല്ലാരും ചിന്തിച്ചു സമ്മതിയായതു ചെയ്വിൻ നിങ്ങൾ. മായം കാലർന്നോരു ബാലകനിങ്ങനെ പേയില്ലയാതെ പറഞ്ഞ നേരം ആയന്മാരെല്ലാരും ഇങ്ങനെ തന്നെ എന്നാദരവോടു മുതിർന്നാരപ്പോൾ വാസവൻ തന്നോടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനൻ തന്നെ പൂജിപ്പാനാക്കിനാർ. ഗോവിന്ദൻ തന്നോടെ ചൊല്ലിനാലേ ഭേരീതൻ നാദം കൊണ്ടാശകണങ്ങൾക്കു പേടിയെ പൊക്കിച്ചാനങ്ങോ പിന്നെ നൽകോടി തോരണമെന്നുള്ളതെല്ലാം അങ്ങൊക്കവേ നിന്നു നീവർന്നീ തെങ്ങും ഗോക്കളെ കൊണ്ടെന്നു ചാലക്കുളിപ്പിച്ചു പൂക്കളും ചൂടിച്ചാമച്ചു. പിന്നെ തുങ്കമായുള്ളൊരു മംഗല ശൈലന്തൻ അംഗത്തിലാക്കിനാർ ഭംഗിയോടെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ടു മേന്മേലെ വന്നു തുടങ്ങിയതപ്പോൾ ക്ഷീരം തുടങ്ങിന ഗോരസമോരോനെ പൂരിച്ചു കാണായിതോരോ ദിക്കിൽ. കാമദന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങോമിങ്ങും. പായസം മെന്മേലെ നിർമ്മിച്ചാരന്നെ പോളായാസം പോയുള്ള ഗോപാലന്മാർ ധൂപങ്ങൾ ദീപങ്ങളെന്നു തുടങ്ങിന സാധനമോരോന്നേ വന്നു കൂടി. മാലയച്ചാറെല്ലാം പൂരിച്ചു മെന്മേലെ മാലകൾ ചാലത്തോടുത്താർ. പിന്നെ ബന്ധൂരമായൊരു സാധനം കണ്ടിട്ടു സന്തുഷ്ടന്മാരായി. പിന്നെ പൂതന്മാരായുള്ള ഭൂദേവന്മാരെല്ലാം പൂജയെ പൂരിച്ചു നിൽക്കുന്നേരം കാർവർണ്ണൻ താനപ്പോൾ കാണുന്നോരെല്ലാവർക്കും കാര്യമായെന്നു തോന്നും വണ്ണം തീരണ്ടൊരു രൂപത്തെ പൂണ്ടിട്ടു വന്നങ്ങു ശൈലം ഞാനെന്നും ചൊന്നാൻ. കാതളമോദക പായസജാലങ്ങൾ ഖാദനം ചെയ്തങ്ങോ നിന്നാൻ. പിന്നെ എന്നതു കണ്ടിട്ടു വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങോ കുമ്പിട്ടു കൂപ്പി നിന്നാർ. പേശലമാരായ ഗോപികമാരെല്ലാം കേശവൻ തന്നോടെ ചൊല്ലിനാലേ മേളത്തിൽ ചെന്നങ്ങോ ശൈലത്തിന്മേലേറി നീളെ കാളിച്ചെങ്ങോ ചാടി നിന്നാർ. കള്ളം കാളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം ഉള്ളം തേളിഞ്ഞങ്ങോ നിന്നു. പിന്നെ മായം കാളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം പായസം തൂകിനാരായ വണ്ണം മൃഷ്ടമായെല്ലാരും ഭോജനം ചെയ്തിട്ടു തുഷ്ടന്മാരായങ്ങോ നിന്ന നേരം അക്ഷീണമായൊരു ദക്ഷിണ നൽകി പ്രദക്ഷിണം വച്ചിട്ടു കൂപ്പി നിന്നാർ. ഭൂദേവന്മാരെല്ലാം ആശിയും ചൊല്ലിട്ടു മോദിതന്മാരായി പോയാരപ്പോൾ
ആരണരെല്ലാരും പോയൊരു നേരത്തു നാരദനാകുന്ന നന്മുനി താൻ തിണ്ണം നടന്നുടൻ വിണ്ണിലും ചെന്നിട്ടു വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൻ. കാൺമതിനായി കോതിച്ചിട്ടു വന്നു ഞാൻ കളഞ്ഞോരു നിന്നെ ഇപ്പോൾ. നാളെയുമിങ്ങിനെ വന്നങ്ങോ നിൽക്കുമ്പോൾ കാണാമെന്നുള്ളതറിഞ്ഞില്ലല്ലോ. എങ്ങിനി പോകുന്നു വിണ്ണിനെ കൈവിട്ടിട്ടെന്നുള്ളതോർക്കാൻ നീ എന്നേ വേണ്ടു. ആപത്തും സമ്പത്തും കൂടിക്കലർന്നുള്ള ആപത്തായുള്ളൊരു കാലമിപ്പോൾ. ദാനവരാരാനുമിന്നിതു ചെയ്താകിൽ ദീനത എന്നുള്ളിൽ വാരാഞ്ഞിതും. ദുർബലരായുള്ള മാനവന്മാരെല്ലാം ധിക്കരിക്കുന്നതിന്നെ ഇപ്പോൾ. തൻകാനിവുള്ളോർക്കു ഭംഗം വരുന്നേരം സങ്കടമെന്നുള്ളതുണ്മ ചെമ്മേ. കൈലാസം തന്നിലെ പോകണമെന്നിപ്പോൾ കാലേറുന്നിലേതും കാണിനിക്കോൻ. എന്നതു കേട്ടോരു വിണ്ണവർ നായകൻ എന്തെന്നു കേട്ടതും കേട്ടു ചൊന്നാൻ. ഒന്നത്തു കൂടിന ഗോപന്മാരെല്ലാരും നിന്നെ പീഴുക്കിനാരിന്നു ചെമ്മേ. ഗോവർദ്ധനം തന്നെ വാസവനാക്കിനാരബദ്ധ ഗർഭന്മാരായി പിന്നെ. നിന്നോടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനം തങ്ങളുടെ മുമ്പിലെ വൻപിനാലെ. പർവ്വത പൂജയ്ക്കു സർവവുമാക്കിനാനുർവിയിൽ നിന്നുള്ള വല്ലവന്മാർ. എന്നതു കേട്ടോരു വിണ്ണവർ നാഥൻ താൻ കണ്ണു ചുവന്നു തുടങ്ങിയതപ്പോൾ. പെട്ടെന്നെഴുന്നേറ്റു ഭൂതലം തന്നിലെ ദൃഷ്ടിച്ചു നിന്നാനങ്ങോട്ടു നേരം. വജ്രമായി നിന്നുള്ളോരായുധം തന്നെയും ഉച്ചത്തിലമാറു എത്തിച്ചൊന്നാൻ. കാട്ടിൽ കിടന്നങ്ങു കനിയും മെച്ചുള്ള കാട്ടാളർ കാട്ടിന ഗോഷ്ഠിക്കു ഞാൻ. കണ്ടു കാതിർത്തവർ കണ്ടത്തെ കണ്ടിച്ചു തുണ്ടിച്ചു നിന്നോടനിണ്ടലാക്കി. ഘോരമാമൻ വാൾക്കു നൽകുന്നതുണ്ടു ഞാൻ ചോര കൊണ്ടുള്ളൊരു പാരണത്തെ. മനുഷ്യനായൊരു കണ്ണനെ കണ്ടല്ലോ ദേവകൾ നിന്ദയെ ചെയ്തിരിപ്പോൾ. പണ്ടില്ല യാതൊരു വേലയെ ചെയ്യുമ്പോൾ കൊണ്ടൽ നേർവർണ്ണനുമോർക്ക വേണം. എന്നതിന്നിനി വന്നോരു ദിനത്തെ ഇന്നീവൻ താനും പോറുത്തു കൊള്ളും. ഇങ്ങനെ ചൊന്നുടൻ ചിന്തിച്ചു നിന്നിട്ടു പിന്നെയും ചൊല്ലിനാൻ വിണ്ണവർക്കോൻ. വാരിയെ പെയ്യിച്ചു ഗോകുലമെല്ലാമേ വാരിധി തന്നിലങ്ങാക്കി നേരെ. ചുട്ടു പൂണ്ടിടുന്ന മത്സ്യങ്ങൾക്കെല്ലാം അങ്ങുത്സവമാക്കുന്നതുണ്ടു ചെമ്മേ. പൂജിച്ചു വെച്ചോരു പർവ്വതം താൻ വേണം പാലിച്ചു കൊള്ളുവാനിന്നീവനെ. ഇങ്ങനെ ചൊന്നോടനമ്പൂതജാലത്തെ അമ്പരം തന്നിലഴിച്ചു വിട്ടാൻ.
താനങ്ങോ തന്നോടെ വരണം തന്മീതെ മനമേ പോവതിനായി തോന്നിഞ്ഞാൻ. ശൈലത്തെ പൂജിച്ചു ഗോപന്മാരെല്ലാരും മലയന്തന്നീലെ പോകുന്നേരം മുപ്പാരീതെപ്പേരും മുക്കുവാൻ കൽപ്പുള്ള കൽപ്പാന്ത മേഘങ്ങൾ പോന്നു വന്നു. കാലമല്ലാതൊരു കാലത്തു കണ്ടാലും നീലപായോധങ്ങൾ വന്നിരിപ്പോൾ. എന്തിതെന്നിങ്ങനെ കണ്ടുള്ളോരെല്ലാരും ചിന്തിച്ചു തങ്ങളിൽ നിന്ന നേരം. പാരിച്ചു നിന്നോരു പാരിടീനാദത്താൽ പാരിടമെല്ലാം കുലുക്കിച്ചൂടൻ. വിണ്ണവർ വരണം തന്നൂടെ കയ്യോളം വണ്ണമേഴുന്നുള്ള തുള്ളികളെ. തൂകിത്തുടങ്ങി തങ്ങാകാശം തന്നീലെ പാകി നിന്നിടീന മേഘമെല്ലാം. പാഴിടി കേട്ടിട്ടു പൈതങ്ങളെല്ലാമേ പാരം കാരഞ്ഞു തുടങ്ങിയതപ്പോൾ. ഒന്നിനോടൊന്നു കാലർന്നങ്ങോ നിന്നുള്ള കന്നു കീടങ്ങളും അവണ്ണമേ. വൻകാറ്റു വന്നങ്ങോ വിതു തുടങ്ങിയിട്ടു വൻകുന്നു കുടക്കൂലുങ്ങി ചെമ്മേ. കാലികളെല്ലാമേ ചാലെ വീറച്ചങ്ങോ നീലക്കാർ വർണ്ണനെ നോക്കി നിന്നാർ. ആനായ നാരിമാർ നന്മുഖമെല്ലാമേ ദിനങ്ങളായി വന്നു പിന്നെ പിന്നെ. നന്ദൻ തുടങ്ങിന വൃദ്ധന്മാരെല്ലാരും നിന്നു പോറുകരു താഞ്ഞു ചെമ്മേ. മെയ്യും വീറച്ചു തൻ കയ്യും തീരുമീ നിന്നയ്യോ നാമെന്തിനി നല്ലതെന്നാർ. പാലിച്ചു കൊള്ളേണം കണ്ണായെന്നിങ്ങനെ വാവിട്ടു ചൊല്ലിനാരെല്ലാരുമേ. വിണ്ണവർ നാഥൻ തൻ കോപത്തെ കണ്ടിട്ടു തിണ്ണം ചീരിക്കുന്നീ കണ്ണനപ്പോൾ. തന്നെയും ബന്ധിച്ചോരെല്ലാരും ഇങ്ങനെ കിന്നന്മാരായതു കണ്ട നേരം. കൊതിച്ചോരിഞ്ഞോരു മാരിയെ കണ്ടിട്ടു കിഴപ്പേടായി വന്നെന്നു ചൊന്നാൻ. ഗോവർദ്ധനത്തോടു യാചിച്ചു നിൽപ്പിന്നിങ്ങാപത്തെ പോക്കുവാൻ നിങ്ങളൊക്കെ. വാനവർ നായകൻ തന്നോടെ പൂജയെ മാനിച്ചു കൊണ്ട ദീവൻ താനല്ലോ. ഇന്നലെ പോക്കിട്ടു പാലിച്ചു കൊള്ളും താൻ കണ്ടെത്തേയാണ്ടവൻ പിണ്ടത്തിന്നും. എന്നങ്ങു ചെന്നുള്ള നന്ദകുമാരനാക്കുന്നോടു ചെന്നങ്ങാണഞ്ഞു പിന്നെ. പെട്ടെന്നു ചൊന്നവൻ മുഷ്ടി ചൂരുട്ടിട്ടു കുത്തിനാൻ കുഞ്ഞിനെയൊന്നു തിന്നം. കട്ടക്കീടാവു താൻ കൈത്തേലം കൊണ്ടുള്ള മുഷ്ടിയെ തന്നുള്ളിലേറ്റ നേരം. ഞെട്ടി നിന്നുള്ളൊരു കുന്നു താനെന്നപ്പോൾ വട്ടം തിരിഞ്ഞു തുടങ്ങി ചെമ്മേ. വൃക്ഷങ്ങളെല്ലാം ഞെരിഞ്ഞു തുടങ്ങിയതേ പക്ഷികളെല്ലാം പറന്നീതെങ്ങും. ശാഖികൾ ചേർന്നുള്ള വനരയുധങ്ങൾ ചാടിത്തുടങ്ങിയത കാടുതോറും. ഇട്ടതി പൂണ്ടുള്ളോരെട്ടടി മാനെല്ലാം വട്ടത്തിൽ നിന്നങ്ങോഴന്നു തെങ്ങും.
കന്ദേരം തന്നിലെ മന്ദിരമായുള്ള കിന്നരരെല്ലാരും ഖിന്നരായി. ഒന്നിച്ചു നിന്നുള്ള പന്നികളെല്ലാം ആ കുന്നിനെ ചാടിക്കുറുക്കി നിന്നു. കാമത്തെ പൂണ്ടുള്ള വമ്പൂലി കൂട്ടങ്ങൾ സംഭ്രമിച്ചോടികയങ്ങുമിങ്ങും. വേട്ടയ്ക്കു വന്നുള്ള കാട്ടാളരെല്ലാരും കാട്ടിത്തുടങ്ങിനാരെന്നു നന്ദി. കാട്ടുപോത്തെല്ലാമേ ചാട്ടം തുടങ്ങിയതേ കാട്ടിനു മൂട്ടിയിലെ കാട്ടികളും. കാട്ടാനക്കൂട്ടങ്ങൾ കൂട്ടം പിരിഞ്ഞു നിന്നോട്ടം തുടങ്ങിയത കാട്ടിലപ്പോൾ. ചേണറ്റു നിന്നുള്ളോരെണക്കീടാങ്ങളും ദിനങ്ങളായങ്ങു പാഞ്ഞു ചെന്നു. ശാർദൂലൻ തന്നോടു ചേർച്ച തുടങ്ങിയതേ ശാർദൂല ബോധങ്ങളെണത്തോടും. മുഷ്ടിയേറ്റുള്ളൊരു നോവു കൊണ്ടന്നേരം നിർദ്ധരമായൊരു കണ്ണുനീരും. പാരം ചോരിഞ്ഞിട്ടു സിംഹങ്ങൾ തന്നോടെ ഘോരമായുള്ളൊരു നാദത്തിൻ്റെ. മാറ്റോലി കൊണ്ടൊരു കന്ദരവും കൊണ്ടിങ്ങേറ്റം കരഞ്ഞാനക്കുന്നു മാപ്പോൾ. ഇങ്ങനെ കണ്ടൊരു നന്ദകുമാരകൻ പൊങ്ങിച്ചു നിന്നാനക്കുന്നു മെല്ലെ. വാമമായുള്ളൊരു പണിതലം കൊണ്ടു വാരുറ്റു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ. എൻ കയ്യിലുള്ളൊരു വൻകുന്നിൻ കീഴിലെ വന്നങ്ങോ നൊഴുവിൻ നിങ്ങളെല്ലാം. വല്ലവന്മാരെല്ലാം എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടും കൂടി ചെമ്മേ. ബാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങിനെ ചാലേ നടന്നതിൻകീഴിൽ പൂക്കാർ. കന്നുകീടങ്ങളും കാലിയും മറ്റെല്ലാം കുന്നിനു കീഴിലങ്ങായ നേരം. താനങ്ങോ തന്നോടെ നൽകുഴലൂതി നിന്നാനന്ദഗാനം തുടങ്ങിനാനേ. മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീനമാരായി നിന്നാർ. ഉറ്റവരായിട്ടു ചുറ്റും വീളങ്ങിന മറ്റുള്ളോരെല്ലാരും അവണ്ണമേ. പൈക്കൊണ്ടു മേവുന്ന ദിനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ലേ. വൻകുന്നു ചൂടിയിട്ടു വൻമഴ പെയ്യുമ്പോൾ തൻകൂലം കാക്കുന്ന തമ്പുരാനെ. തങ്കനീ വേഗി നിന്നെങ്കിൽ നീ എന്നോടെ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേൻ. മാരി വരുന്നേരം നൽകുഴലൂതുവാൻ ആരുമോരുത്തരും താരാഞ്ഞാരോ. കുന്നു ചുമന്നിട്ടു വെണ്ണ ചുമന്നുള്ളോരുണ്ണിക്കൈ നോവുന്നതല്ലയോ ചൊൽ. കുന്നു ചുമക്കേണമെന്നങ്ങോ ചിന്തിച്ചോ വെണ്ണ ചുമന്നിട്ടു ശീലിച്ചു നീ. വെണ്ണയെന്നോർത്തു നീ കുന്നിനെ തന്നെയോ മുണ്ണുവാൻ വായിലങ്ങ കൊല്ലാതെ. പൈതലായുള്ളൊരു കണ്ണൻ്റെ ചൊൽ കേട്ടു പൈതങ്ങളോടു കലർന്നെല്ലാരും. കുന്നിനു കീഴിലെ നൂണോരു നിങ്ങളീ കുന്നു താൻ വീഴുമെന്നോർക്ക വേണ്ട. തുമ്പൂരു നര
ഭരതൻ മുമ്പായോരെല്ലാരും വന്നോടനിങ്ങനെ വാഴ്ത്തി നിന്നാർ. വാനവർ നായകൻ വല്ലവന്മാരുടെ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലവന്മാരെയും ബാധകൾ കൂടാതെ കാണുകയാലേ കണ്ണിയേഴുന്നൊരു കോപമാടങ്ങി നിന്നുള്ളം തെളിഞ്ഞൂടൻ നിന്ന നേരം മാരിയെ പെയ്യിച്ചു മാധവനോടല്ലോ നേരിട്ടു നിന്നു ഞാനെന്നോ നന്ദി. ദീനത പൂണ്ടു തൻ മനസം തന്നിലെ നാണവും പൂണ്ടങ്ങോ നിന്നു. പിന്നെ മേഘങ്ങളെല്ലാമേ പോകുന്നു ചൊല്ലിനാൻ നാഗികൾ നായകനാകുലനായി. മുന്നിലങ്ങു നീന പാദങ്ങളൊന്നുമേ പിന്നെ മാറിച്ചു ചാലിപ്പിക്കാതെ 7 നാളിങ്ങനെ പേമഴ പെയ്യുമ്പോൾ കോഴകൾ കൂടാതെ നിന്നാൻ കണ്ണൻ. മേഘങ്ങൾ വേറായി മേളം കാലർന്നുള്ളോരാകാശം കണ്ടോരു കണ്ണൻ ചൊന്നാൻ. നിർഗമിച്ചാലുമിൻ നിങ്ങളെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായി. കുന്നിനു കീഴുള്ളോരെല്ലാരും എന്നപ്പോൾ കന്നു കീടങ്ങളും കാലികളും ഒക്കവേ വന്നു പുറത്തു പുറപ്പെട്ട ദിക്കുകളെല്ലാമേ നോക്കി നിന്നാർ. നന്ദകുമാരനും കുന്നിനെ അന്നേരം മന്ദമിറക്കിനാൻ കയ്യിൽ നിന്നും. ഭൂതലം തന്നിലെ മെല്ലവെയാക്കിനാൻ ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കെ. എന്നതു കണ്ടൊരു ഗോപന്മാരെല്ലാരും എന്തിതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർക്കോനായ കാർമൂകിൽ വർണ്ണനെ മാനുഷനല്ലെന്നോ സംശയിച്ചാർ. വാനവർക്കോനായ വാസവനെന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങുന്നേരം. കാർമൂകിൽ വർണ്ണൻ തൻ കോമളമായൊരു കാലീണ തങ്കലെ വീണു. പിന്നെ ലജ്ജയായുള്ളൊരു വാരിതൻ പൂരത്തിൽ മജ്ജനം ചെയ്തങ്ങു നിന്നു ചൊന്നാൻ. വന്മതമായൊരു കന്മഷം പൂണ്ടു നിന്നെൻ മാനമിങ്ങുമേ മുങ്ങുകയാൽ നിൻ പാദമിങ്ങുമേ കാണാഞ്ഞു നിന്നിട്ടു വമ്പു തുടങ്ങി ഞാൻ തമ്പുരാനെ. ഉന്മത്തരായവർ പറഞ്ഞാലൊന്നും സമ്മതരായവരുണ്ടോ ചൊൽവും. എൻ പിഴ നീയുമിന്നിങ്ങനെ നന്ദി നിന്നൻപിനാൽ നൽകേണം തമ്പുരാനെ. എന്നോടെ ദാസനായുള്ളൊരു ദാരുകൻ എന്നോടു നേരിട്ടാലെന്തു ഛേദം എന്നതേ വേണമേ സന്തതം തോന്നുവാൻ നന്ദതാനുജനാം തമ്പുരാനെ. നന്നല്ല ഇന്നിവൻ എന്നോടു ചെയ്തിരിതെന്നാവു തോന്നുന്നതെങ്കിലയ്യോ. നീ വളർത്തിടിന പൈതങ്ങളാലൊന്നു കേവലമില്ലെന്നേ വന്നു കൂടും. വാസവനിങ്ങനെ വാഴ്ത്തിയ നേരത്തു വാരുറ്റു ചൊല്ലിനാൻ വാസുദേവൻ. വന്മതം പൂണ്ടു നീ
സമ്മതി വേറായി നമ്മെ മാറക്കൊല്ല എന്നു നന്ദി. നിന്നോടെ പൂജയ്ക്കു ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ള തുള്ളത്തിൽ തെറിനാലും ഐശ്വര്യം കൊണ്ടു തീമർത്തു തുടങ്ങിനാൽ ഈശ്വര നാമെന്നെ കാൺകിലെന്നും. ഈശ്വര ചിന്തയെ കൈവേടിഞ്ഞിടിനാൽ ശാശ്വതമായതു വന്നുകൂടാം. ദുസ്മൃതി കൂടുകിൽ മത്സ്മൃതി തന്നിലെ വിസ്മൃതി വന്നങ്ങു കൂടുമെന്നാൽ ദുസ്മൃതിയെല്ലാമേ വെച്ചു കളഞ്ഞിട്ടു മത്സ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ. പുണ്യമീ എന്നോരു വിണവർക്കൊനോടു കണ്ണൻ താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായൊരു ദേവി താൻ വന്നപ്പോൾ പൂമാതിൻ കാന്തനെ കണ്ടു ചൊന്നാൾ. നാൻ മൂകൻ ചൊല്ലാലെ വന്നു ഞാനിങ്ങനെ നാഥനായുള്ളോരു നിന്നെ കാൺമാൻ എന്നങ്ങോ ചൊല്ലുന്ന ദേവി താനെന്നപ്പോൾ തന്നോടെ പാൽ കൊണ്ടു മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നാഭിഷേകത്തെ ചെയ്തിട്ടു ഗോവിന്ദൻ എന്നോരു പേരും ചൊന്നാൾ. ദേവകളെല്ലാരും പാരാതെ വന്നിട്ടു പൂവുകൾ തൂകിനാരായ വണ്ണം ഭരികൾ നാദം കൊണ്ടാശകളെല്ലാമേ പൂരിച്ചു വാഴ്ത്തിനാർ വന്ദികളും. മാമൂനിമാരുമങ്ങാനന്ദം പൂണ്ടിട്ടു മാനിച്ചു മെന്മേലെ വാഴ്ത്തി നിന്നാർ. വല്ലവി വല്ലഭൻ ചൊല്ലാലെ എല്ലാരും മല്ലലെ കൈവിട്ടു പോയ നേരം വിണ്ണവർ നാഥനും കണ്ണൻ തൻ ചൊല്ലാലെ തിണ്ണം തെളിഞ്ഞു തൻ വിണ്ണിൽ പൂക്കാൻ. ജംവാരി തന്നെയും സംഭാഷിച്ചിടിനോരംഭോജലോചനൻ താനും പിന്നെ അൻപു കാലർന്നുള്ളോരെല്ലാരുമായി തന്നമ്പാടി തന്നിൽ വിളങ്ങി നിന്നാർ. ഇതി ഇന്ദ്രദർപ്പഹരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.